ബ്രക്സിസം കേട്ടിട്ടുണ്ടോ ഈ കടിച്ച പൊട്ടാത്ത വാക്കിനെ പറ്റി? ബ്രക്സിസം അഥവാ പല്ലുകടി, പല്ല് കടിച്ച് ഞറുമി പൊട്ടിച്ച് കളയുക തന്നെ. നിങ്ങൾ ടെൻഷനുള്ള ഒരാളാണോ? ജോലിയിൽ നിങ്ങൾ അമിതമായ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ? ഉറക്കത്തിൽ നിങ്ങൾ പല്ല് ഞറുമുന്നുണ്ടെന്ന് ആരെങ്കിലും സൂചിപ്പിക്കാറുണ്ടോ? ഉത്കണ്ഠം, സമ്മർദ്ദം, നിരാശ, കോപം, പിരിമുറുക്കം എന്നീ വികാരങ്ങൾ കൊണ്ടാണ് ബ്രക്സിസം എന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാകുന്നത്. ബ്രക്സിസം അപകടകരമായ രോഗമല്ല. എന്നാലും അത് വരുത്തി വയ്ക്കുന്ന പല്ലുകളുടെ കേടുപാടുകൾ, രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള തലവേദന, അസ്ഥിക്കും പേശിക്കുമുള്ള കാഠിന്യം, ചെവി വേദന, TMJ പ്രോബ്ലംസ് ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ബ്രക്സിസം 2 തരത്തിലാണുള്ളത്. ഉണർന്നിരിക്കുമ്പോഴുള്ള ബ്രക്സിസവും ഉറങ്ങുമ്പോഴുള്ള ബ്രക്സിസവും. ബ്രക്സിസം ഒരു മെൻ്റൽ കണ്ടീഷനോ ഒരു മെഡിക്കൽ അവസ്ഥയോ മൂലമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് ചികിത്സിക്കുന്നത് വഴി പല്ലുവേദനയും ഞെരുക്കവും ഒരു പരിധിവരെ കുറയ്ക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്തേക്കാം. ബ്രക്സിസം ഉള്ളവർ കഴിയുന്നതും കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നത് ഒഴിവാക്കുക. വൈറ്റമിൻ D, കാൽസ്യത്തിൻ്റെ കുറവ് എന്നിവ കൊണ്ട് സ്ലീപ്പ് ബ്രക്സിസം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ B12 ഡെഫിഷ്യൻസി പേശികളുടെ ബലഹീനതയ്ക്ക് കാരണമാകുന്നു. ഡീഹൈഡ്രേഷൻ ബ്രക്സിസത്തിന് ഒരു കാരണമാണ്. അതുകൊണ്ട് ആവശ്യത്തിന് വാട്ടർ ഇൻടേക്ക് നടത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. സ്ലീപ്പ് ബ്രക്സിസം കാരണമുണ്ടാകുന്ന പല്ലു തേയ്മാനം തടയാൻ അടുത്തുള്ള ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് നൈറ്റ് ഗാർഡ് ധരിച്ച് ഉറങ്ങുക.